499 രൂപയ്ക്ക് 10 പീസ് ഫ്രൈഡ് ചിക്കൻ, 80 രൂപയ്ക്ക് ചിക്കൻ സിംഗർ ബർഗർ, 99 രൂപയ്ക്ക് ചിക്കൻ നഗറ്റ്സ്, 60 രൂപയ്ക്ക് മോജിറ്റിയും കിട്ടുന്ന ഒരു സ്പോട്ട് നമ്മുടെ കൊട്ടിയിലുണ്ട്. നമ്മുടെ കൊട്ടിയിൽ അഫോർഡബിൾ റേറ്റിന് നല്ല ക്വാളിറ്റി ഫ്രൈഡ് ചിക്കനും ബർഗറും മോജിറ്റിയും കഴിക്കാൻ പറ്റിയ ഈ സ്പോട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചു. 499 രൂപയ്ക്ക് 10 പീസ് ഫ്രൈഡ് ചിക്കനും, 80 രൂപയ്ക്ക് ചിക്കൻ സിംഗർ ബർഗറും, 60 രൂപയ്ക്ക് പല ഫ്ലേവറുള്ള മോജിറ്റിയും കഴിക്കണമെങ്കിൽ ഈ സ്പോട്ടിലേക്ക് വേഗം പോരട്ടോ. ഒക്ടോബർ 3 തൊട്ട് ഒക്ടോബർ 30 വരെയാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ വരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഐറ്റംസ് ആണ് ഈ കാണുന്ന ഫ്രൈഡ് ചിക്കനും അതുപോലെ തന്നെ ഈ ഒരു ബർഗറും. അടിപൊളി ടേസ്റ്റ് ആണ്. ഫ്രൈഡ് ചിക്കനും ബർഗറും മാത്രമല്ല, 99 രൂപയ്ക്ക് ചിക്കൻ നഗറ്റ്സും, 65 രൂപയ്ക്ക് ചിക്കൻ റോളും, 90 രൂപയ്ക്ക് ചിക്കൻ സാൻഡ്വിച്ചും മോജിറ്റോസും, പിന്നെ ഒരുപാട് ഫ്രൈഡ് ചിക്കന്റെയും ബർഗേഴ്സിന്റെയും കോംബോസും അവൈലബിൾ ആണ്. ടേസ്റ്റി ഫ്രൈഡ് ചിക്കൻ എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊരട്ടി കോനൂരാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കൊരട്ടി കോനൂർ പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ കൊരട്ടിയിൽ അഫോർഡബിൾ റേറ്റിന് നല്ല ക്വാളിറ്റി ബർഗറും ഫ്രൈഡ് ചിക്കനും